ശ്രീ വി അബ്ദുൽ ലത്തീഫ് മോഡറേറ്റർ, സ്വാഗതം വേദിയിലേക്ക്. ശ്രീ റഫീഖ് അഹമ്മദ് മലയാള കവിയും നോവലെഴുത്തുകാരനും ചലച്ചിത്ര ഗാന രചയിതാവുമാണ്. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും കേരള സർക്കാരിൻ്റെ മികച്ച ഗാന രചയിതാവിനുള്ള അവാർഡും നേടിയിട്ടുണ്ട്. സ്വപ്നവാങ് മൂലം, പാറയിൽ പണിതത്, ആൾമറ, ചീട്ടുകളിക്കാർ, ശിവകാമി, ഗ്രാമവൃക്ഷത്തിലെ വവ്വാൽ റഫീഖ് അഹമ്മദിൻ്റെ കവിതകളാണ്. അഴുക്കില്ലം എന്ന നോവൽ തുടങ്ങി നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരം നിരവധി തവണ നേടിയ റഫീഖ് അഹമ്മദിനെ കേരളത്തിൻ്റെ ഫോർത്ത് എഡിഷനിലേക്ക് നിറഞ്ഞ മനസ്സോടെ സ്വാഗതം. ശ്രീ കെ ആർ ടോണി മലയാളത്തിലെ ആധുനിക കവികളിൽ പ്രധാനിയാണ്. കെ ആർ ടോണി മികച്ച കവിതയ്ക്കുള്ള 2013 കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമടക്കം നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ദൈവപ്പാതി, അണ്ടകാണ്ഡം, പേരെഴുത്ത്, ഓ നിഷാദ, പ്ലമേനമ്മായി തുടങ്ങി നിരവധി കൃതികൾ പ്രസിദ്ധീകരിച്ച കെ ആർ ടോണിയെ കേരളത്തിൻ്റെ ഫോർത്ത് എഡിഷനിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. കെ ആർ ടോണി ഇപ്പോൾ കാലടി സർവകലാശാലയിൽ അധ്യാപകനാണ്. ഈ സെഷൻ മോഡറേറ്റ് ചെയ്യുന്ന ശ്രീ വി അബ്ദുൽ ലത്തീഫ്. ഈ സെഷൻ നിയന്ത്രിക്കാനായി എത്തിയിരിക്കുന്നത് ഡോക്ടർ വി അബ്ദുൽ ലത്തീഫാണ്. അദ്ദേഹം ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല കൊയിലാണ്ടി സെൻറ്ററിലെ മലയാള വിഭാഗത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. കവി, യാത്രികൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനുമാണ്. പേരക്കയുടെ മണം എന്ന പേരിൽ കവിതാ സമാഹാരം ഉൾപ്പെടെ 4 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഡോക്ടർ വി അബ്ദുൽ ലത്തീഫിന് സെഷനിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ സെഷനിൽ ഇരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒന്ന്, റഫീഖ് അഹമ്മദിനെ പോലെ ഒരു പ്രിയങ്കരനായ, മലയാളിയുടെ പ്രിയങ്കരനായ ഗാനരചയിതാവിൻ്റെയും കവിയുടെയും കൂടെ ഇരിക്കുക എന്നുള്ളത്. രണ്ടാമത്, നമ്മളിന്ന് പരിചയപ്പെടുന്ന കെ ആർ ടോണി എൻ്റെ സഹപ്രവർത്തകൻ കൂടിയാണ്. ഈ രണ്ടുപേരെയും നമ്മുടെ ഈ സെഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാള കവിതയുടെ പുതുകവികൾ എന്ന ഒരു ധാരയിൽ ഏതാണ്ട് കാൽനൂറ്റാണ്ടിലധികമായി കവിത എഴുതിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരാണ്. എന്നുവെച്ചാൽ മലയാള കുറച്ചു കാലമായി മലയാള കാവ്യ ഭാവുകത്വത്തിൻ്റെ തെളിഞ്ഞു നിൽക്കുന്ന മുഖങ്ങളാണ് ഈ രണ്ടുപേരും. ഇവരുടെ ഏറ്റവും പുതിയ രണ്ട് സമാഹാരങ്ങൾ, പുതിയ കവിതാ സമാഹാരങ്ങൾ, പരിചയപ്പെടുക, അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നതാണ് ഈ സെഷൻ്റെ ഒരു ഉദ്ദേശമായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. റഫീഖ് അഹമ്മദിൻ്റെ ഏറ്റവും പുതിയ സമാഹാരമായിട്ടുള്ള മെരുക്കപ്പട്ടിക എന്ന സമാഹാരം, കവിതാ സമാഹാരം, കെ ആർ ടോണിയുടെ ഡ്രാക്കുളയും കുട്ടിച്ചാത്തനും എന്ന കവിതാ സമാഹാരം. ഡ്രാക്കുളയും കുട്ടിച്ചാത്തനും പുസ്തക രൂപത്തിൽ ഇറങ്ങിയോ എന്ന സംശയമാണ്. അതിൻ്റെ അവസാന പണികളിലാണ്. അപ്പോൾ ഈ സെഷന് വേണ്ടിയിട്ട് ആ കവിത, അതിൻ്റെ ഒരു PDF രൂപമാണ് ഞാൻ വായിച്ചിട്ടുള്ളത്. ഏതായാലും നമുക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ, ഒരു അരമണിക്കൂർ കൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ മാത്രം ചോദിച്ച് കുറച്ച് സമയം നമുക്ക് ഒരു ഇൻട്രാക്ഷനും കൂടി വെച്ച് ഈ സെഷൻ പിന്നെ അവസാനിക്കും. നമുക്ക് അരമണിക്കൂറോളം മാത്രമേ സമയമുള്ളൂ. ആദ്യം റഫീഖ് അഹമ്മദിൻ്റെ കവിതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കവിതാ സമാഹാരത്തിൽ, മെരുക്കപ്പെട്ടുക എന്ന കവിതാ സമാഹാരത്തിൽ പിന്നെ 50-ലധികം കവിതകളുണ്ട്. റഫീഖ് അഹമ്മദിൻ്റെ കവിത നമുക്കറിയാം, പുതുകവിത. ഈ രണ്ടുപേരും നമുക്ക് ഒന്ന് പുതുകവിതയുടെ ഒരു സ്വഭാവം വെച്ച് നോക്കി, പുതുകവിതയിലുള്ള രണ്ട് ധാരയുടെ വക്താക്കളാണ് ഈ റഫീഖ് അഹമ്മദും കെ ആർ ടോണിയും. റഫീഖ് അഹമ്മദ് ഈ പുതുകവിതയിലേക്ക് നമ്മുടെ ഭാവഗീതത്തിൻ്റെ ഒരു തലം പുതുകവിതയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഒരു കവിയാണ്. അതേസമയം തന്നെ കെ ആർ ടോണി ആക്ഷേപഹാസ്യത്തിൻ്റെ ഒരു തലം, അതിൽ നിന്നിട്ടുള്ള ആ ഒരു ധാരയിൽ നിൽക്കുന്ന കവിയാണ്. ഞാൻ നീട്ടുന്നില്ല. ആദ്യമായി റഫീഖ് അഹമ്മദിനോട് ചോദിക്കാനുള്ളത്, ഈ റഫീഖ് അഹമ്മദ് ഈ പുസ്തകത്തിലുള്ള കവിതകളിൽ തന്നെ ധാരാളം കവിതകൾ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കവിതകളുണ്ട്. തന്നെയല്ല, നമുക്കറിയാം മരണമെത്തുന്ന നേരത്ത് എന്ന് പറയുന്ന പാട്ടിലൊക്കെ തന്നെ പ്രണയത്തെയും മരണത്തെയും ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ടുള്ളൊരു ഒരു ഒരു സ്വഭാവമുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ? മരണവും പ്രണയവും ഈ ഈ ചാലിച്ചിട്ടുള്ള കവികളെ കുറിച്ച് ഈ സമാഹാരത്തിൽ ഒന്നിലധികം കവിതകൾ, അത്തരത്തിലുള്ള കവിതകളുണ്ട്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഡോക്ടർ ലത്തീഫ് ഇവിടെ പറഞ്ഞ കാര്യം, ഇത് അദ്ദേഹം
പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നത്. അങ്ങനെ വളരെ ബോധപൂർവം കൃത്യമായിട്ട് മരണം, പ്രണയം അങ്ങനെ എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് എഴുതിയതല്ല. എഴുതിയപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടുള്ളതാണ്. മരണം എന്ന് പറയുന്നൊരു സംഗതി ഒരുപക്ഷെ ഒരുപാട് അതിന് മരണത്തെ ഭയപ്പെടുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇപ്പോൾ ഭയമൊന്നുമില്ല. പക്ഷേ മരണം എന്ന് പറയുന്ന ഒരു പ്രഹേളിക അത് എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെ പിരിഞ്ഞു പോകുമ്പോഴും നമ്മളും ഒരു ദിവസം ഈ ഭൂമിയിൽ നിന്ന് പോകേണ്ടി വരുമല്ലോ എന്ന്. പക്ഷേ ജീവിതത്തിൽ ഏറ്റവും ഉറപ്പിച്ച് പറയാവുന്ന ഒരേ ഒരു കാര്യം, വേറെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ പറ്റില്ല, നമ്മളീ പരിപാടി കഴിഞ്ഞിട്ട് ഇവിടുന്ന് വീട്ടിലെത്തുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. മരണം എന്നുള്ള കാര്യം മാത്രമേ ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അത്രയും കൃത്യമായിട്ടുള്ള ഒരു സംഗതിയാണത്. അത് അത് ആദ്യകാലങ്ങളിലൊക്കെ എനിക്കൊരു ഭയം ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ അതിനെ വേറെ തരത്തിലാണ് നോക്കിക്കാണുന്നത്. അപ്പോൾ മരണം എന്നുള്ള വിഷയം കവിതയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, പല സ്ഥലത്തും വന്നിട്ടുണ്ട്. പ്രണയവുമുണ്ട്. ഞാൻ എൻ്റെ ഇതിലിപ്പോൾ പ്രണയം എന്ന് പറയുന്നത് പലരും ഒരു വളരെ ഒരു ഒരു അത്തരം പ്രണയമല്ല, അത് അതിന് വേറൊരു തലമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എങ്ങനെയാണ് അത് ഉൾക്കൊള്ളുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ മരണം എത്തുന്ന നേരത്തെ നിന്നുള്ള കവിത തന്നെയും മരണത്തെ പറ്റിയിട്ടുള്ള കവിത അല്ല, അത് ശരിക്കും പ്രണയത്തെ പറ്റിയിട്ടുള്ള കവിത തന്നെയാണ്. അത് സിനിമയിൽ വന്നപ്പോഴും അത് പാട്ടായി വന്നപ്പോഴൊക്കെ വേറെ തരത്തിലൊക്കെ വിചാരിക്കപ്പെട്ടിട്ടുണ്ടാവാം. പക്ഷെ പ്രണയം തന്നെയാണ് അതിൽ. പ്രണയം എന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഏറ്റവും അടുത്ത നമ്മളെപ്പോലെ തന്നെയുള്ള, നമുക്ക് എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാവുന്ന, നമുക്ക് നമ്മളെപ്പോലെ തന്നെ കാണാവുന്ന ഒരു മറ്റൊരു വ്യക്തിയുമായിട്ടുള്ള ഒരു വലിയ ബന്ധമാണത്. ആ ബന്ധത്തിൻ്റെ ഒരു വലിയൊരു വികാസമാണ് സമൂഹമായിട്ടുള്ള ബന്ധം, മറ്റു മനുഷ്യരായിട്ടുള്ള ബന്ധം, മറ്റ് ജീവജാലങ്ങളായിട്ടുള്ള ബന്ധം, പ്രകൃതിയായിട്ടുള്ള ബന്ധം, പ്രപഞ്ചമായിട്ടുള്ള ബന്ധം. ആ പ്രണയം എന്ന് പറയുന്നത് ചെറിയൊരു വാക്കല്ല, അത് വലിയൊരു വാക്കാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഈ പ്രിയപ്പെട്ട പ്രപഞ്ചവും ഈ പ്രകൃതിയും ഈ മനുഷ്യരെയും സ്നേഹവും കവിതയും സംഗീതവും ഒക്കെ വിട്ടുപിരിഞ്ഞ് പോകേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു സംഗതി മരണത്തിലും അടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം കൂടി കലർന്ന് ആകപ്പാടെ വട്ടം കറഞ്ഞു ഉണ്ടാകുന്ന ചില കവിതകളൊക്കെയാണ് ഇപ്പോൾ ഞാൻ എഴുതിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് അത്രയും എനിക്ക് പറയാനറിയൂ. നമുക്ക് രണ്ടുപേരും മാറി മാറി സംസാരിക്കുന്ന ഒരു രീതിയിൽ ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ തുച്ഛം തോന്നും. അപ്പോൾ ടോണിയുടെ ഈ പിന്നെ കവിതാ സമാഹാരം വായിച്ചു നോക്കുന്ന സമയത്ത് അതിൽ ഒരു ദേശം ഇങ്ങനെ ചെതറിക്കിടക്കുകയാണ്. പ്രാദേശിക ഒരുപാട് പിന്നെ ടോണിയുടെ നാട്ടിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ, ഒരുപാട് മനുഷ്യർ, പ്രാദേശികമായിട്ടുള്ള വിശ്വാസങ്ങൾ, പഴയ ഓർമ്മകൾ, സ്കൂൾ കാലം മുതലുള്ള ഓർമ്മകൾ, കുടുംബം, ഇങ്ങനെ പഴയ കാലം ധാരാളം നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് കവിതകളുണ്ട്. ഈ കവിത എഴുത്തിൻ്റെ ഒരു കാൽ നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ കവിതയിലുള്ള ഏറ്റവും ചെറുപ്പക്കാർ എന്ന് നമ്മൾ വിശേഷിപ്പിച്ചു വന്നിട്ടുള്ള പിന്നെ ഒരു തലമുറയ്ക്ക് പ്രായമാകുന്നതിൻ്റെ ലക്ഷണമാണോ ഈ പഴയ കാര്യങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ ഓർത്തെടുക്കുന്നത്? ഒരു പുതുകവിക്ക് പ്രായ വയസ്സാകുന്നതിൻ്റെ ഒരു ലക്ഷണമാണോ? എന്താണ് ഒരു കമൻറ്റ്? ശരിയായിരിക്കാം, അത് ശരിയായിരിക്കാം. ഒരുപക്ഷെ അല്ല, അത്രയും പറയാനുള്ളൂ. അല്ലേ വാസ്തവത്തിൽ ശരി. പിന്നെ രണ്ടാമതൊരു കാര്യം കെ ആർ ടോണിയോട് ചോദിക്കാനുള്ള ഒരു കാര്യം, ഈ പുതിയ കവികളൊക്കെ തന്നെ ഈ ഇത് ശരിക്കും ഈ ഒരു ചോദ്യം നമുക്ക് രണ്ടുപേരോടും ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. രണ്ട് തലത്തിൽ ഈ കവിതയുടെ രൂപപരമായിട്ടുള്ള സവിശേഷതകൾ, കവിതയുടെ ഒരു വിന്യാസം. റഫീഖ് ബാബു നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഗാനരചന ഏറ്റവും താളാത്മകമായി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഭാവഗീതത്തിൻ്റെ ഒരു തലം കവിതയിലേക്ക് ധാരാളമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു കവിയാണ് റഫീഖ് ബാബു. അദ്ദേഹത്തിൻ്റെ പല കവിതകളും നന്നായി ആലപിക്കാവുന്നൊക്കെ തരത്തിലുള്ള കവിതകളാണ്. അതേസമയം തന്നെ കെ ആർ ടോണിയുടെ ഒക്കെ ഒരു കവിതയിൽ നമുക്ക് എന്താ പറയുക, നല്ല ഗദ്യം കാണാൻ പറ്റും. ഇതിൽ ഈ ഡ്രാക്കുളയും കുട്ടിച്ചാത്തനും എന്ന് പറയുന്ന ഒരു കവിത, അതിൻ്റെ ഉള്ളടക്കം, അതിൻ്റെ പ്രമേയം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തായാലും ഈ യാഥാർത്ഥ്യങ്ങൾ ശകലിതമായി പോകുന്നതിൻ്റെ ഒരു ചിത്രമാണ്. അതിനൊരു പ്രാദേശികമായിട്ട് മാത്രമല്ല, അത് ലോകത്തിൻ്റെ എവിടെയും അത്തരത്തിലുള്ളൊരു അവസ്ഥയുണ്ട് എന്ന് പറയുന്ന ഒരു കവിതയാണത്. അതേസമയം എനിക്ക് ആ കവിത ശ്രദ്ധേയമായി തോന്നിയിട്ടുള്ളത് ആ കവിതയുടെ വിന്യാസമാണ്, അതിൻ്റെ അക്ഷര വിന്യാസമാണ്. അത് കവിത പോലെ ഇങ്ങനെ മുറിച്ചെഴുതിയിട്ടുള്ളൊരു കവിതയല്ല.
അത് നേരെ ഇങ്ങനെ നമ്മളൊരു ലേഖനം പോലെയോ ഒക്കെ ഒരു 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 എന്താ പറയുക ഒരു പത്രത്തിൻ്റെ മുഖപ്രസംഗമൊക്കെ പോലെ അത് അങ്ങനെ എഴുതിയിട്ടുള്ള ഒരു കവിതയാണ്. ഇത് ടോണിയുടെ കവിതകളിൽ മാത്രമല്ല, ഈ ടോണിയുടെ തലമുറയിൽപ്പെട്ട ഒരുപാട് പേര് ഇത്തരത്തിൽ ചില കവിതകൾ ചില പരീക്ഷണങ്ങൾ നടത്തിയിട്ട് കാണാം. അതേപോലെ തന്നെ അഭിമുഖം എന്ന് പറയുന്ന ഒരു കവിത ഉണ്ട് ഈ സമാഹാരത്തിൽ. അഭിമുഖം എന്ന് പറയുന്ന കവിതയും അത് ഒരു അഭിമുഖത്തിൻ്റെ രൂപത്തിലുള്ള കവി കവിയോട് തന്നെ ചോദിക്കുന്ന രീതിയിലുള്ളതാണ്. എന്തിനാണ് ഈ കവിതയിൽ ഈ വിന്യാസ പരീക്ഷണങ്ങൾ നടത്തുന്നത്? എന്തിനാണ്? ഇതൊരൊറ്റ വാക്കിൽ ഉത്തരം പറയാതെ ഒന്ന് ഈ കുട്ടികളൊക്കെ കവിതയുടെ ഒരു ഭാവത്തെയും രൂപത്തെയും മനസ്സിലാക്കാൻ നിൽക്കുന്ന ആളുകളാണ്, ശരിയായിരിക്കാം എന്നുള്ള രീതിയിൽ പറയാതെ അവരോടൊന്ന് പ്രതികരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കവിത കവിത എഴുതുക തന്നെ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിനേക്കാളും പ്രയാസമുള്ള കാര്യമാണ് എഴുതിയ കവിതയെ പറ്റി വിശദീകരിക്കുന്നത്. പിന്നെ എൻ്റെ ഉദ്ദേശം കവിത വായിക്കുന്ന ആളുകളുടെ ശ്രദ്ധയെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. അറസ്റ്റിംഗ് ദ അറ്റൻഷൻ എന്ന് പറയുന്നത് അത് സാധ്യമാക്കാൻ വേണ്ടിയിട്ട് പല ഇഫക്റ്റുകളും ഉപയോഗിക്കും. അത് ഉപയോഗിക്കുന്നത് അമിതമായി പോകരുത്. ഈ പറയുന്നത് കളവാണ് എന്ന് തോന്നാത്ത വിധത്തിലുള്ള ഓരോരോ ഇഫക്റ്റുകൾ ഞാൻ പ്രയോഗിക്കുന്നതാണ് ഈ അഭിമുഖം എന്നുള്ള കവിതയിൽ. വായിക്കാൻ ഒറ്റയടിക്ക് വായിച്ചാൽ മനസ്സിലാവണം എൻ്റെ ഒരു സങ്കല്പം. കവിത വായിച്ചാൽ മനസ്സിലാവില്ല, കവിത പുസ്തകങ്ങൾ കുറച്ച് വളരെ കുറച്ചേ പോകുന്നുള്ളൂ എന്നാണ് പൊതുവെ എല്ലാ പ്രസാധകരും പറയുന്നത്. എൻ്റെ കവിത വായിച്ചിട്ട് മനസ്സിലാവാത്ത ആരെങ്കിലും ഇവിടെയുണ്ടോ? വായിച്ചാലത് മനസ്സിലാവണം, മനസ്സിലായാൽ മാത്രമേ അതിന് ധ്വനി ഉണ്ടാവുള്ളൂ. ഞാൻ തീ കൊണ്ട് നനയ്ക്കുന്നു എന്ന് ഞാൻ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലുത് മനസ്സിലാവൂ? തീ കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല. പ്രാഥമിക അർത്ഥം തന്നെ മനസ്സിലാവാതിരുന്നാൽ ദ്വിതീയാർത്ഥം എങ്ങനെ മനസ്സിലാവുക? ധ്വനി എന്ന് പറഞ്ഞാൽ എന്താ? അപ്പം അതുകൊണ്ട് പ്രാഥമിക അർത്ഥം വ്യക്തമാവണം, എന്നാൽ മാത്രമേ അതിൻ്റെ ധ്വനി മനസ്സിലാവുകയുള്ളൂ. കവിത ധ്വനിയാണ്, പക്ഷെ പല ആളുകളും മനസ്സിലാവാത്ത വിധത്തിൽ എഴുതുന്നു. അത് തെറ്റ് തന്നെയാണ്. ആ നിലയിലാണ് ഞാൻ എല്ലാ കവിതകളും ചെയ്തിട്ടുള്ളൂ. എനിക്ക് അങ്ങനെ എന്നെ കൊണ്ട് പറ്റുകയുള്ളൂ. ആ കവിതയിലെല്ലാം എൻ്റെ കവിതകളെല്ലാം ആ മാതിരിയാണ്. ഇതാണ് ഈ മാതിരിയുള്ള എഴുത്തിനൊക്കെ. അതേസമയം നിങ്ങളുടെ ശ്രദ്ധ പിടിക്കുകയും വേണം. ഇത് ഒരു വഴിപാട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചു പോയല്ലോ എന്ന് വെച്ചിട്ട് വായിക്കുന്ന പുസ്തകങ്ങളുണ്ട്. അങ്ങനെ ഒരിക്കലും ആവരുത്. നിങ്ങളുടെ ശാപം എനിക്ക് കിട്ടരുത്. അല്ലാണ്ട് തന്നെ ഇഷ്ടംപോലെ ശാപങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് എൻ്റെ കവിത രചന. പണ്ട് പറയുന്നുണ്ട്, ഉണ്ണിയാടി ചരിതത്തിൽ പറയുന്നുണ്ട്, ഇന്ത്യയും മരിച്ച് മർത്തിലോകയും മനുഷ്യയോനിയും ഗമിഷ്യസീതി രോഗ രോഷവേഗ ദൂഷിത ഹൃദയ പ്രാവൃഷം അശപത്. ഒരു അപ്സരസ്ത്രീയായിട്ടുള്ള ഒരു പെണ്ണിന് ചന്ദ്രൻ്റെ ഭാര്യ ശപിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ഭൂമിയിൽ ഒരു പെണ്ണായിട്ട് ജനിച്ചത്. അപ്പോൾ ആ പെണ്ണായിട്ട് ജനിക്കുന്ന ഓരോ ഓൾറെഡി ശാപം. അതേപോലെ കവിയായിട്ടും ജനിക്കുന്ന ഒരു ശാപം കൊണ്ട് തന്നെയാണ്. അതിൻ്റെ കൂടെ അത് എഴുതിയിട്ട് പിന്നെ വീണ്ടും ഒരു ശാപം മേടിക്കണോ? അത് ഞാൻ തയ്യാറല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണ വിധത്തിൽ അതേസമയം നിങ്ങൾ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തത്. ഇത്ര മതിയായില്ലേ? ഇത് ഈ കവിതയുടെ ഈ രൂപപരമായ ഈ ഒരു പ്രത്യേകത സവിശേഷതയിൽ നിന്ന് നേരെ ഇപ്പം ടോണിയൊക്കെ സ്വീകരിക്കുന്ന ഒരു രീതിയിൽ നിന്ന്, ടോണിയുടെ ആ കൂട്ടത്തിലുള്ള ആളുകൾ സ്വീകരിക്കുന്ന ഒരു രീതിയിൽ നിന്ന് നേരെ വ്യത്യസ്തമായ ഒരു രീതി ധാരാളമായിട്ട് പരീക്ഷിച്ചിട്ടുള്ളതാണ് റഫീഖ് അഹമ്മദ്. അദ്ദേഹത്തിൻ്റെ കവിതയിൽ നല്ല സംഗീതാത്മകതയുണ്ട്, താളമുണ്ട്. എങ്ങനെയാണ് ഇതിനോടൊന്ന് പ്രതികരിക്കാവോ? ഈ കവിതയുടെ ഒരു താളം, സംഗീതാത്മകത. ഇത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഞാൻ രണ്ടു തരത്തിലുള്ള കവിതകൾ എഴുതിയിട്ടുണ്ട്. താളാത്മകമായിട്ടുള്ളതുകൊണ്ട് ഗദ്യ കവിതയുണ്ട്. ഇപ്പോൾ പ്ലമേന പോലെയുള്ള തന്നെ രൂപത്തിൽ ഞാൻ എഴുതിയിട്ടുള്ള അച്ചാർ എന്ന് പറയുന്നൊരു കവിതയുണ്ട്. അതിങ്ങനെ ഒരു പാരഗ്രാഫ് പോലെ എഴുതിയിട്ടുള്ളതാണ്. അടിസ്ഥാനപരമായിട്ട് എന്താ വെച്ചാൽ, നമ്മൾ പറയുന്ന പ്രമേയത്തിന് അനുരൂപമായിട്ടുള്ള ഒരു പിന്നെ ഘടന സ്വീകരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം. പക്ഷേ അതിൽ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ എഴുതി ഞങ്ങൾ ഇപ്പോൾ പുതിയ കവികൾ ഇപ്പോൾ പഴയ കവികളായി വയസ്സായി. അപ്പോൾ ഞങ്ങൾ എഴുതി തുടങ്ങുന്ന സമയത്ത് ഇപ്പോൾ ഞാനും ടോണിയും രാമചന്ദ്രനും അൻവറും ഗോപികൃഷ്ണനൊക്കെ ഉൾപ്പെടുന്ന ഒരു തലമുറ എഴുതിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ആധുനികത അതിൻ്റെ ഒരു ആധുനികത എന്ന് പറയുന്നതിൻ്റെ ഒരു വല്ലാത്തൊരു പ്രഭാവം ഉണ്ടായിരുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതിൻ്റെ പിടിയിൽ നിന്ന് വിമുക്തമാവാൻ വേണ്ടിയിട്ടുള്ള പല വഴികളും പലരും പലതരത്തിൽ അന്വേഷിക്കേണ്ടായി. അത് ഞാൻ കണ്ടെത്തിയൊരു വഴിയാണ് നമ്മുടെ അതിന് തൊട്ട് മുമ്പത്തെ തലമുറയുടെ കവിതയുടെ
ചില കാര്യങ്ങളിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. അതിൽ ഒന്ന് വൃത്തം പോലെ, വൃത്തം എന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ആളൊന്നുമല്ല, പക്ഷേ ഒരു താളാത്മകത, ഒരു ഒരു സംഗീതാത്മകത, അല്ലെങ്കിൽ അതിന് പിന്നെ വളരെയധികം വിരസമായിട്ടുള്ളൊരു ഗദ്യത്തിലൂടെ പ്രഭാഷണങ്ങളെ കവിത എന്നുള്ള രീതിയിൽ വരുന്ന ഒരു അവസ്ഥയാണ് ആ കാലത്ത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. അത് പ്രഭാഷണങ്ങളോ പ്രസംഗങ്ങളോ ആകാവുന്ന കാര്യങ്ങൾ കവിത പോലെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ അന്ന് ആധുനിക അതായത് മിക്കവാറും കവിതകളെ ഞാൻ കണ്ടത്. അപ്പോൾ ഒറ്റത്തൊണ്ടയിലുള്ള ഗദ്യ അലർച്ചകൾ എന്ന് ആരോ പറഞ്ഞ പോലെ ആരെഴുതിയതാണ് ഒരു വ്യക്തി, ഒരു കവിയുടെ വ്യക്തിമുദ്ര പോലും തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലുള്ള, അല്ലെങ്കിൽ വിവർത്തനമാണോ സ്വന്തം കവിതയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ വ്യക്തിത്വമില്ലാത്ത കുറേ ഗദ്യ രൂപങ്ങളിലുള്ള രചനകൾ ഇതിൽ ആധുനികതയുടെ ഭാഗമായിട്ട് തിങ്ങി നിറയുണ്ടായി. അപ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രതിരോധം പോലെയാണ് ഒരു താളാത്മകമായിട്ടുള്ളൊരു രീതി ഞാൻ സ്വീകരിച്ചത്, അങ്ങനെയാണ്. പക്ഷേ അതുപോലെ മാത്രം ഞാൻ നിന്നിട്ടില്ല, ഞാൻ പലതരത്തിലും ചില പ്രമേയങ്ങൾ അങ്ങനെ വളരെ പിന്നെ വൃത്തത്തിലോ താളത്തിലോ പറയാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാവും, അതിന് ഗദ്യത്തിൻ്റെ രൂപവും സ്വീകരിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അത് ഫിഗമോൻ്റെ ദേശഭക്തിയെക്കുറിച്ച് ചില വരികൾ എന്ന കവിതയിലെ ഒരു രണ്ട് മൂന്ന് വരി നമുക്ക് വയ്ക്കും. ഒരു അത് ചെറിയ ചെറിയ നാലഞ്ച് വരികളിലുള്ള കുറച്ച് കവിതകളായിട്ട് അടുക്കിയിട്ടുള്ളതാണ്. അതിർത്തിയിലെ പക്ഷികൾ വലിയ കുഴപ്പക്കാരാണ്, ഒരു വകതിരിവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറിക്കൊണ്ടിരിക്കും. ഒന്നിനു നേരെ ഉന്നം പിടിക്കുമ്പോഴേക്കും അതിൻ്റെ പൗരത്വം മാറും. ഇത് അദ്ദേഹത്തിൻ്റെ പല കവിതകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ശൈലി സ്വീകരിച്ചിട്ടുള്ളൊരു കവിതയാണ്. ഞാൻ വേറൊരു ചോദ്യത്തിലേക്ക് വരാം, രണ്ട് പേരോടും പൊതുവായി ചോദിക്കാവുന്ന മറ്റൊരു ഒരു ഒരു കാര്യത്തിലേക്ക് വരാം. പിന്നെ ഈ ടോണിയുടെ ഒരു കവിത അപ്പനും മകളും എന്ന് പറഞ്ഞൊരു, അപ്പനും മകളും പ്രമേയമായിട്ട് വരുന്നൊരു സ്കൂൾ പ്രമേയമായിട്ട് വരുന്ന ഒരു കവിതയുണ്ട്. റഫീഖ് സാറിൻ്റെ അതേപോലെ തന്നെ പുതിയ മാഷന്മാർ എന്ന് പറയുന്നൊരു കവിതയുണ്ട്. ഈ രണ്ട് കവിതയുടെയും ഒരു ഒരു പ്രമേയപരമായിട്ട് അത് ആ കവിത ഊന്നി നിൽക്കുന്നത് പഴയ കാലത്തുള്ള വിദ്യാലയങ്ങളൊക്കെ മനോഹരമായ വിദ്യാലയങ്ങളായിരുന്നു എന്ന് പറഞ്ഞുള്ള, ഈ പുതിയ കാലത്തെ വിദ്യാലയ മാഷന്മാരാണെങ്കിലും സ്കൂളാണെങ്കിലും എന്തോ ചില കുഴപ്പമുണ്ട് എന്നുള്ള രീതിയിൽ ഉള്ളൊരു ആ തരത്തിലുള്ള ഒരു ഗൃഹാതുരത്വമുണ്ട്. അത്തരത്തിലൊരു ഗൃഹാതുരത്വം ആവശ്യമാണ്. എങ്ങനെയാണ് ആ ഒരു രീതിയിലേക്ക് എത്തുന്നത്? പുതിയ കാലത്തിന് എന്താ കുഴപ്പം? പുതിയ കാലത്തെ കുട്ടികൾക്ക് അക്ഷരം അറിയില്ല, അതെന്നെ കുഴപ്പം? അതാണ് എം എ പഠിക്കുന്ന കുട്ടികൾ, ഞാൻ എം എക്ക് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് 10-20 വർഷമായി എം എ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. കുട്ടികൾ പുതിയ പുതിയ അക്ഷരമാല ഉണ്ടാക്കുക, ദാന എഴുതിയിട്ട് മുകളിലേക്കൊരു കുനിപ്പ്, അതിൽ പുതിയ അതിൻ്റെ ദൂ എന്നാണ് പറയുന്നത്, ദൂ പുതിയ വാക്കാണ്. എല്ലാം അങ്ങനെ മുകളിലേക്ക് നാം മറച്ചിട്ടിട്ടുള്ള ഒരു ധാരുണ്ടല്ലോ, അതിൻ്റെ അതൊന്ന് കുനിക്കുന്നു, അതിൻ്റെ ദൂ എന്നാണത്. ഇങ്ങനത്തെ അക്ഷരമാല ഉണ്ടാക്കുന്നു, അതുതന്നെ പുതിയ കാലത്തെ കുട്ടികളുടെ പ്രശ്നം. അതൊരു പ്രശ്നമല്ലേ? കുട്ടികൾ അപ്പൻ അപ്പച്ച എന്ന് വിളിക്കില്ല, അത് ക്രിസ്ത്യാനികൾ ഉപയോഗിക്കുന്ന വാക്കല്ലേ. ചാച്ച തുടങ്ങിയിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, അത് വലിയ സ്വീകാര്യതയുണ്ട്. അതിൻ്റെ രാഷ്ട്രീയം ഞാൻ നേരത്തെയുള്ള ഇതിൽ പറഞ്ഞു, അവിടുത്തെ മീറ്റിങ്ങിൽ പറഞ്ഞു, അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഒരു കുട്ടി സ്വന്തം അപ്പനെ ചിലരപ്പച്ചാന്ന് വിളിക്കും, പല പല ഇതും ഉപയോഗിക്കില്ലോ, അത് പറയുന്നില്ല. കുട്ടിക്ക് ഡാഡി പപ്പ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എൻ്റെ അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. എന്നിട്ട് ആ അപ്പച്ചൻ വലിയ വിഷമിച്ചു, മോള് അപ്പനപ്പ എന്ന് വിളിക്കില്ല, കുട്ടീനെ ഇംഗ്ലീഷ് മീഡിയത്തിൽ ചേർത്തത് കാരണം. ഹെഡ് മിസ്സസ് ചോദിച്ചു, ഇതാ മോളുടെ ആരാ ചോദിച്ചു, കുട്ടിക്ക് പറയാൻ പറ്റില്ല. അത് അപ്പന് വലിയ വിഷമം ഉണ്ടാവില്ലേ? ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പഴയ കാലത്തെ പഠനം, പഴയ പണ്ടത്തെ പത്ത് എന്ന് പറയും, പണ്ടത്തെ പത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് ഗംഭീരമായിട്ട് ഇംഗ്ലീഷ് പറയുക? അതിന് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തോ നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇംഗ്ലീഷ് പഠിക്കേണ്ട, മലയാളത്തിൽ പഠിക്കേണ്ടെന്നൊക്കെ നാട്ടുകാരോട് പറയാൻ പറ്റുമോ? അവരെയും തല്ലും ഉള്ളില്ലേ? ഇതല്ലേ സത്യം? നമ്മൾ വലിയ മറ്റേ ആഗോളവൽക്കരണത്തിനെതിരെയും മൾട്ടിനാഷണൽ കമ്പനിക്കെതിരെയും കുറ്റം പറഞ്ഞിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിൽ പോയിട്ട് കോൾഗേറ്റ് മേടിക്കരുത്, അത് മേടിക്കരുതെന്ന് പറഞ്ഞു നോക്കിയാൽ അവരുടെയും നമുക്ക് തല്ലും ഉള്ളില്ലേ? അപ്പോൾ തത്വങ്ങൾ വേറെ, യാഥാർത്ഥ്യം വേറെ, ഈ വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. ഇതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് എഴുതിയ കവിതയാണ് അപ്പനും മകളും എന്നുള്ളത്.
ഈ പുതിയ മാഷന്മാർ എന്നുള്ള കവിതയും സത്യത്തിൽ സ്കൂളായിട്ടൊരു ബന്ധമില്ല. അത് നമ്മുടെ നാട്ടിലേക്ക് പതുക്കെ പതുക്കെ കടന്നു വരുന്ന ഫാസിസം എന്ന് പറയുന്ന പിന്നെ അധികാര ഒരു പിന്നെ ഏകാധിപത്യ പ്രവണതകളെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ട് എഴുതിയിട്ടുള്ളൊരു കവിതയാണ്. അതിൽ സ്കൂളൊരു പ്രമേയമാക്കി എന്ന് മാത്രമേ ഉള്ളൂ, സ്കൂളൊരു ഒരു അതിനുവേണ്ടി ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തിൽ സ്കൂളിനെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ളതല്ല. പിന്നെ അത് നമ്മുടെ മുഴുവൻ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു കവിതയാണ്. അതേപോലെ പിന്നെ മെരുക്കപ്പെട്ടിയുടെ അകത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ ഞാൻ നേരത്തെ മരണത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും സൂചിപ്പിച്ചതുപോലെ തന്നെ റഫീഖ് അഹമ്മദിൻ്റെ കവിതയിൽ കൂടെ കൂടെ കടന്നു വരുന്ന ഒരു രൂപകമെന്നോ അല്ലെങ്കിൽ എന്താ പറയുക, അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു വസ്തു എന്നോ പറഞ്ഞ ഉറുമ്പുകളാണ്. ഉറുമ്പുകൾ, മഴപ്പാറ്റകൾ, ഈ സമാഹാരത്തിൽ മൂന്ന് കവിതകളെങ്കിലും ഉറുമ്പുകളെക്കുറിച്ചും മഴപ്പാറ്റകളെക്കുറിച്ചുള്ള പരാമർശിക്കുന്ന കവിതകളുണ്ട്. അത് മുഖ്യ പ്രമേയമായിട്ട് എന്താണ് ഈ ഉറുമ്പുകളിലൂടെ മഴപ്പാറ്റകളിലൂടെ അതിനോട് ഇങ്ങനെ ഒരു പ്രിയം തോന്നാൻ? അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ക്ഷണികത ഒരു മരണാഭിമുഖ്യത്തോടുള്ള അതിൻ്റെ ഒരു ലക്ഷണമാണോ ഈ ഉറുമ്പുകളിലും മഴപ്പാറ്റയിലും ഒക്കെ കാണുന്നത്? സമയമുണ്ടാവോ? ഉറുമ്പുകളെ പറ്റിയിട്ട് പറയുന്നതിൽ ഒരു വലിയ കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവിയായിട്ട് കണക്കാക്കുന്ന മനുഷ്യനെയാണ്. മനുഷ്യനാണ് ഏറ്റവും മികച്ച, ഏറ്റവും പ്രധാനപ്പെട്ട ജീവി. ശരിയായിരിക്കാം, കാരണം മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള വലിയ അത്ഭുതങ്ങളോ നേട്ടങ്ങളോ സംഗതികളോ ഒന്നും വേറൊരു ജീവിക്കും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് ഇപ്പം ഇങ്ങനെ ഒരു മണ്ണിൻ്റെ ഒരു ഉരുള ഉണ്ടാക്കിയിട്ട് ദൈവം അതിലേക്ക് ഊതി അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജീവി ആണ് എന്ന് വിശ്വസിക്കുന്നവർക്ക് വേറെ തരത്തിൽ വിശ്വസിക്കാം. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ജീവജാലങ്ങളിൽ ഒന്ന് മാത്രമാണ് മനുഷ്യൻ. നിരവധി ഉറുമ്പ് മുതൽ തിമിംഗലം വരെയുള്ള നിരവധി ജീവജാലങ്ങളിൽ ഒന്ന് മാത്രമാണ്. അപ്പോൾ അതിൽ നമ്മൾ വളരെയധികം അഭിമാനിക്കുന്നു, മനുഷ്യൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ ശരിക്കും ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയുടെ ഒരു വീക്ഷണകോണിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രകൃതിക്ക് ഒട്ടും ആവശ്യമില്ലാത്തൊരു ജീവിയാണ് മനുഷ്യൻ. ഒരു പ്രയോജനമില്ല മനുഷ്യനെ കൊണ്ട്. മനുഷ്യൻ ഉണ്ടാക്കുന്ന മലം മാത്രമാണ്, വേറെ ഒന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല പ്രകൃതിക്ക്. സാഹിത്യമൊക്കെ എഴുതുന്നുണ്ട്, കവിത എഴുതുന്നുണ്ട്, അതൊന്നും പ്രകൃതിക്ക് ആവശ്യമില്ല. അപ്പോൾ അതേസമയം ഉറുമ്പുകളെ പറ്റി ഞാൻ ഒരു പുസ്തകത്തിൽ വായിച്ചത്, നമ്മുടെ ഭൂമിയിലെ എല്ലാ ഉറുമ്പുകളും ഒരു ദിവസം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ജീവൻ എന്ന് പറയുന്ന സാധനം തന്നെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. കാരണം അത് അത്രയും പരസ്പര ബന്ധിതമാണ്. അതേസമയം മനുഷ്യവർഗം ഭൂമിയിൽ നിന്ന് പാടെ ഇല്ലാതായി പോയാലും എന്താ ഉണ്ടാവുകയെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ വയറ്റിലുള്ള കുറച്ച് വിരകൾ, മനുഷ്യനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന കുറച്ച് ബാക്ടീരിയ പോലുള്ള സാധനങ്ങൾ, തലയിൽ ഉള്ള പേൻ, ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് മാത്രമേ അപകടം വരുള്ളൂ. വേറെ ഒരു ചുക്കും പ്രകൃതിക്ക് സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ ഉറുമ്പുകൾ എന്ന് പറയുന്ന ഏറ്റവും നമ്മൾ നിസ്സാരമായിട്ട് ഉറുമ്പിനെ പോലെ എന്നൊക്കെ പറയുന്ന ഉറുമ്പുകൾ ഇല്ലാതായി കഴിഞ്ഞാൽ പ്രകൃതിയുടെ ജീവൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിൽ വരും. അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പലപ്പോഴും ഉപയോഗിക്കുന്നതായിരിക്കും. പിന്നെ മഴപ്പാറ്റകളെക്കുറിച്ച് പറഞ്ഞ വേറൊരു ആംഗിളിലാണ്. മഴപ്പാറ്റകൾ എന്ന് പറയുന്നത് നമ്മൾ ഓരോ ആശയങ്ങൾക്ക് വേണ്ടിയിട്ട് അത് നമുക്ക് സ്വയം നമ്മൾ നശിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയും അത്തരം ആശയങ്ങളുടെ അഗ്നിയിലേക്ക് പാഞ്ഞെടുക്കുന്ന മനുഷ്യരെക്കുറിച്ചിട്ടുള്ള ഒരു കവിതയാണത്. അങ്ങനെയാണത്. അത് അത് ശരിക്കും മഴപ്പാറ്റകളെ പറ്റിയിട്ടല്ല, അത് മനുഷ്യനെക്കുറിച്ച് തന്നെയാണ്. നമുക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് ഈ ഓഡിയൻസിനുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. പിന്നെ 90s തുടക്കത്തിൽ രൂപപ്പെട്ടു വന്ന ഒരു കവിതാ ശ്രേണിയിൽ നിൽക്കുന്ന ആളുകളാണ് ഇവർ. അപ്പോൾ അക്കാലത്ത് രൂപപ്പെട്ടു വന്ന പ്ലെയിൻ ഇമേജ് എന്ന് പറയുന്ന ഒരു സങ്കീർണതയില്ലാത്ത, നേരത്തെ ഉള്ള ആധുനികതയോട് കലഹിച്ചിട്ട് അതിൻ്റെ ഒരു സങ്കീർണതയോട് കലഹിച്ച് പിന്നെ എന്താ പറയുക, വളരെ പ്ലെയിനായ ആർക്കും വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിലുള്ള കവിതകൾ എഴുതി വരുന്ന ഒരു രീതിയായിരുന്നു. ഇപ്പോൾ ടോണിയുടെ ഈ പുതിയ ഡ്രാക്കുളയും കുട്ടിച്ചാത്തനും എന്ന സമാഹാരത്തിലും അത്തരത്തിലുള്ള ധാരാളം കവിതകളുണ്ട്. ഒരു സങ്കീർണമായ എന്താ പറയുക, ആശയപരമായ സങ്കീർണതകളൊന്നും ഇല്ലാത്ത കവിതകൾ. അതിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യം, നേരത്തെയൊക്കെ വന്ന കവിതകളാണെങ്കിലും അതിൽ കണ്ടൊരു കാര്യം, ഒരു പ്ലെയിനായി കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോയി അവസാനത്തെ ഒറ്റ വരി കൊണ്ട് ആ കവിതയാകെ മാറ്റി തീർക്കുന്ന, നമ്മളൊരു തെളിഞ്ഞ പച്ചവെള്ളത്തിലേക്ക് ഒരു തുള്ളി മഷി ഇട്ടിച്ച് കവിതയാക്കുന്ന ഒരു ടെക്നിക്കുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞാൽ നന്നാവും എന്ന് തോന്നുന്നു. അവസാനത്തെ ഒരു ആ പിന്നെ പഴയ സ്കൂൾ ഓർമ്മിക്കുന്ന ഒരു കവിത ഉണ്ടല്ലോ, ആ കവിതയിൽ അതങ്ങനെ പറഞ്ഞു വന്ന് അവസാനം ഒരു മിഠായി, ഒരു കൂട്ടം മിഠായി ഒരു പെൺകുട്ടി കയ്യിലേക്ക് വെച്ച് തരുന്ന സമയത്തുള്ള ആ വിയർപ്പിൻ്റെ ആ തണുപ്പ് ആണ് ആ കവിതയെ മൊത്തം കവിതയാക്കുന്നത്. അതേപോലെ തന്നെ വിക്ക് ഉള്ള ഒരു കുട്ടിയുടെ വിക്ക്, അവൻ്റെ വിക്ക് മാറുന്നതിനെ കുറിച്ചുള്ള അവസാനത്തെ വരിയിൽ ആണ് കവിത.
അത് എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് വന്നില്ലെങ്കിൽ ആ കവിത ഞാൻ പ്രസിദ്ധീകരിക്കാൻ കൊടുക്കില്ല. എൻ്റെ കൺട്രോളിൽ നിന്ന് വിട്ടു പോകണം. ബോധപൂർവം ഒരു കവിത എഴുതാൻ പറ്റില്ല. ഈ ഓടാത്ത കാറ് നമ്മൾ ഉന്തി ഉന്തി കൊണ്ടുപോകുമ്പോൾ കുറേ കഴിയുമ്പോൾ തനിയെ ഓടില്ലേ? അപ്പോഴും ഓടുന്നില്ലെങ്കിൽ അവനങ്ങനെ ഉന്തി കൊണ്ടേയിരിക്കണം. അത് പ്രയോജനരഹിതമായിട്ടുള്ള കാര്യമാണ്. ഞാൻ അങ്ങനെ തുടങ്ങി വയ്ക്കും. ദൂരെ ശബരിമല അല്ലെ വിളക്ക് കത്തണ പോലെ ദൂരെ ഒരു വിളക്ക്, ദൂരെ ഒരു മിന്നൽ കാണുന്നു. വഴിയൊന്നും അങ്ങോട്ട് അറിയില്ല. അതേപോലെ ഈ ഒരു കവിതയുടെ ഒരു വെളിച്ചം ദൂരെ എവിടെയോ കാണുന്നുണ്ട്. ഞാൻ അവിടേക്കൊരു വഴി വെട്ടുകയാണ്. അത് ചൂണ്ടിക്കാണിക്കാനേ പറ്റുള്ളൂ. അവിടേക്ക് എത്തേണ്ട വഴി എനിക്കറിയില്ല. അതൊരു ഒരു വെളിപാട് പോലെ സംഭവിക്കുന്നതാണ്. അത് അവസാന വരിയിൽ അത് സംഭവിക്കുമ്പോൾ ആ ഒരു വരിയിലെ ആ ട്വിസ്റ്റിൻ്റെ വെളിച്ചം കൊണ്ട് മറ്റെല്ലാം പ്രകാശിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അത് പ്രസിദ്ധീകരിക്കുകയുള്ളൂ കേട്ടോ. അത് അതിൻ്റെ കാരണം എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഓരോ ചോദ്യം കൂടി ഒരു പൊതുവായിട്ടുള്ളൊരു ചോദ്യമാണ്. അതിനോട് പ്രതികരിച്ച് രണ്ടുപേരും പ്രതികരിച്ച് നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാൻ തോന്നുന്നു. പിന്നെ ഈ രണ്ട് സമാഹാരത്തിനും ഇട്രാക്കളെയും കുട്ടിച്ചാത്തനാണെങ്കിലും മെരുക്കപ്പെട്ടുകയാണെങ്കിലും ശരി, ഈ കവിതയുടെ ഒരു പൊതുഭാവം എന്നത് വിഷാദമാണ്. ഞാൻ നേരത്തെ നമ്മുടെ എന്താ പറയുക സ്കൂളിനെ കുറിച്ച് ആ ഒരു രീതിയിൽ ചോദിച്ചിരുന്നു. ഇപ്പോൾ പ്രകൃതിയാണെങ്കിലും പ്രകൃതിയുടെ ധാരാളം ചൂഷണം ചെയ്യുന്നു. ഇപ്പം ഞാൻ എൻ്റെ കുട്ടികളോടൊക്കെ, നമ്മൾ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് ഈ മുതിർന്ന ആളുകൾ ഇങ്ങനെ ഈ വിഷാദത്തെക്കുറിച്ച് പറയുന്നത് എന്ന് ചോദിക്കാറുണ്ട്. ഈ പുതിയൊരു തലമുറയുടെ ഒരു സന്തോഷവും ആഹ്ലാദവും കവിതയിലേക്ക് കൊണ്ടുവരാതെ നമ്മൾക്ക് എത്ര കാലം ഇനി ഈ വിഷാദത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റും? ഏതൊരു സിനിമയിൽ ശങ്കരാടി പറയുന്നുണ്ട്, അതിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ പോലെ സത്യത്തിൽ അത് ഖേദിക്കുന്ന ഒരു കാര്യമാണ്. ജീവിതത്തിൽ വളരെ സന്തോഷകരമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത്. വളരെ നമുക്ക് ശരിക്കും നോക്കി ഓരോ കാര്യങ്ങളിലേക്കും സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് വലിയൊരു ഒരു ഒരു സന്തോഷം തരുന്ന ഒരു ഒരു അനുഗ്രഹം തന്നെയാണ് ജീവിതം എന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ഒരു സംഗതി ഇങ്ങനെ പോരാ എന്നുള്ള ഒരു ചിന്ത, ഇത്രയും മനോഹരമായിട്ടുള്ളൊരു ലോകത്തെ സുന്ദരമായി ജീവിക്കാവുന്ന ജീവിതത്തെ എന്തിനോ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഞാനുൾപ്പെടെയുള്ള ആളുകൾ അതിനെ നരക തുല്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയോ കാരണങ്ങളാൽ. അപ്പോൾ ആ അതിൽ നിന്നുണ്ടാവുന്ന ആദികളും പിന്നെ ചില തീരെ ഒഴിവാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ മരണം പോലുള്ള കാര്യമുണ്ടാവും, അറിയാതെ വരുന്ന ചില അപകടങ്ങളുണ്ടാവാം, ചില ദുരന്തങ്ങളുണ്ടാവാം, അതൊക്കെ ഉണ്ടാവാം. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ജീവിതം ശരിക്കും സുന്ദരം തന്നെയാണ്. സുന്ദരമായിട്ടുള്ളൊരു ജീവിതത്തെ ആവിഷ്കരിക്കണം എന്നാണ് ആഗ്രഹമുള്ളത്. പക്ഷെ കൂടുതലായിട്ട് വരുന്നത് എന്താ വെച്ചാൽ ഇങ്ങനെ പോരാ, ഇങ്ങനെ വേറെ തരത്തിലായിരുന്നെങ്കിൽ എന്നുള്ള ഒരു വല്ലാത്ത ഒരു ത്രസ്റ്റ്, ഉള്ളിലുണ്ടാവുന്ന ഒരു ത്രസ്റ്റ് കൊണ്ട് ആണ് ഈ ദുഃഖം. നമ്മളെപ്പോഴും ആവലാദികളാണല്ലോ അധികം പറയുക എപ്പോഴും, അല്ലാണ്ട് സന്തോഷമല്ലല്ലോ പറയുക. അപ്പോൾ അങ്ങനെ വിചാരിച്ചാൽ മതി. അങ്ങനെ വീണ്ടും വീണ്ടും വരുന്നതിൽ എനിക്ക് ശങ്കരാടി പറഞ്ഞ പോലെ ഞാൻ ഖേദിക്കുന്നു. ടോണിയുടെ കവിതാ സമാഹാരത്തിൽ അവസാനം ചേർത്തിട്ടുള്ളത് രണ്ട് മൂന്ന് വിവർത്തന കവിതകളാണ്. അതിനെക്കുറിച്ചൊരു കമൻറ്റ്, എങ്ങനെയാണ് നമ്മുടെ നാടിന് പുറത്തുള്ള കവിതകൾ അവരോടുള്ളൊരു ഒരു പ്രിയം അത് മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഒരു സന്തോഷം അതൊന്ന്. ഞാനങ്ങനെ വിവർത്തനം ഒരു ശീലമാക്കിയിട്ടുള്ള ആളല്ല. അറ്റക്കൈന് എന്തും ചെയ്യും എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അതിൽ എനിക്ക് ചില കവിതകൾ വായിക്കുമ്പോൾ, ദ ബെസ്റ്റ് അമേരിക്കൻ പോയട്രിയൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ചില കവിതകൾ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതാണ് ആദംസ് ആൻഡ് ഈവ്സ്, ആപ്പിൾ നോട്ടല്ലേ അതിൻ്റെ പേര്. അത് തർജ്ജമ ചെയ്തത് തീരെ നിർവാഹമില്ലാണ്ടാകുമ്പോൾ തർജ്ജമ ചെയ്യാം, അങ്ങനെ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ രണ്ട് സമാഹാരവും, ഇപ്പം ടോണിയുടെ സമാഹാരമാണെങ്കിൽ അതിൽ ഒരുപാട് നല്ല കവിതകളുണ്ട്. ഇപ്പം കൊലമറിയം, ഹെർബേറിയം, ഡ്രാക്കുളയും കുട്ടി ഈ പിന്നെ കുട്ടിച്ചാത്തനും, ഓർമ്മയുടെ നിറം, റാപ്പികൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കവിതകൾ, നല്ലൊരു കവിയുമായിട്ടുള്ളൊരു അഭിമുഖമുണ്ട്. രണ്ട് മൂന്ന് വിവർത്തന കവിതകളുണ്ട്. മെരുക്കപ്പട്ടികയിൽ ഇതേപോലെ തന്നെ ഈ ഭാവഗീതത്തോടടുത്ത് നിൽക്കുന്ന നന്നായിട്ട് വായിക്കാനും ആസ്വദിക്കാനും പറ്റുന്ന ധാരാളം കവിതകൾ, ഗദ്യകവിതയുടെ സൗന്ദര്യമുള്ള പ്രമേയത്തിൻ്റെ ഒരു തീഷ്ണതയുള്ള കവിതകളൊക്കെ ഉണ്ട്. അപ്പോൾ ദേശഭക്തിയെക്കുറിച്ച് ചില വരികൾ, അമ്മത്തൊട്ടിൽ, ഉറുമ്പുകൾ, മെരുക്കപ്പട്ടിക, മഴപ്പാറ്റകൾ, മാവോ പേടി, പുതിയ മാഷന്മാർ തുടങ്ങിയിട്ടുള്ള ധാരാളം കവിതകളുണ്ട്. ഈ രണ്ട് സമാഹാരവും മലയാള കവിതയ്ക്ക് മലയാള ഭാഷയ്ക്ക് ഒരു മുതൽക്കൂട്ടാണ് എന്ന് പറഞ്ഞ് ഔപചാരികമായി ഈ ഭാഷണം അവസാനിപ്പിക്കുകയാണ്. ധാരാളം പേര് റഫീഖ് സാറിനോടും ടോണിയോടും ചോദ്യം ചോദിക്കാനും ഇവിടെ ഇരിക്കുന്നുണ്ടാവും. പ്രേക്ഷകരിലേക്ക് മാറുക.
ടോണി പറഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം കവിത ടോണി കേൾക്കണം, പറഞ്ഞ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം കവിത എഴുതുന്നതിനെക്കാട്ടും കൂടുതൽ ബുദ്ധിമുട്ടാണ് കവിതയെക്കുറിച്ച് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കവിത വായിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് കവിതേനെ കൂടി സംസാരിക്കുന്നത് കേൾക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരേ ബുദ്ധിമുട്ടാണ് നമ്മൾ വായനക്കാരൻ എഴുത്തുകാരൻ എന്നുള്ള എനിക്ക് അനുഭവിക്കുന്നത്. ആയിക്കോട്ടെ. അപ്പോൾ മാത്രമല്ല അക്ഷരത്തെറ്റ് ഇങ്ങനെ വരുന്ന കുട്ടികളെ നാക്കിലും പൊക്കി ഈ ഒരു കുഴിക്കുന്ന പോലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാവുന്നതാണ് മാറ്റാനായിട്ട്. ആ നിലയ്ക്ക് എനിക്കൊരു പുതുതലമുറയെക്കുറിച്ച് എനിക്കുള്ള തോന്നൽ, ഞാൻ അധ്യാപകനാണ്, തോന്നൽ വെച്ചാൽ അക്ഷരത്തെറ്റ് അവർക്കുണ്ടാകും, പക്ഷേ അക്ഷരത്തെറ്റ് അവർ പരിഹസിക്കാറില്ല എന്നുള്ളതാണ്. അതാണ് ഫാസിസ്റ്റ് വിരുദ്ധത എന്നുള്ളതാണ്. അങ്ങനെ ഫാസിസ്റ്റ് വിരുദ്ധരായിട്ട് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ കരുതുന്ന ആളുകളെ, കുട്ടികൾ, പുതിയ തലമുറ, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പ്രചോദിപ്പിക്കാറുണ്ടോ എന്നുള്ളതാണ്. കവിതയ്ക്ക് ഏതെങ്കിലും തരത്തിൽ പ്രചോദനമായിട്ട് ഈ അക്ഷരത്തെറ്റുള്ള തലമുറ നിങ്ങൾക്കാവുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് ഒരു ചോദ്യം. അല്ല, അവരെ ഞങ്ങളെ പ്രചോദിപ്പിക്കാറുണ്ടോന്നോ? എൻ്റെ കവിതകൾ വായിച്ചു നോക്ക്, എന്നിട്ട് അവർ പ്രചോദിക്കട്ടെ. കവിതയും മറ്റെല്ലാ കലാരൂപങ്ങളും ഒരു എൻ്റർടൈൻമെൻ്റ് ലെവലിലേക്ക് താഴുമ്പോൾ മാത്രം അത് ശ്രദ്ധിക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് നമ്മുടേത്. ഇപ്പോൾ നിങ്ങൾ പുറത്തു പോയി എന്നൊക്കെ അറിയാം, നന്നായിട്ട് പാടുകയും അഭിനയിക്കുകയും ഒക്കെ ചെയ്യുന്ന കവികളുടെ കവിതകൾക്കാണ് വലിയ അംഗീകാരം കിട്ടുന്നത്. അതായത് ഒരുതരം ദൃശ്യ ശ്രാവ്യ മാധ്യമ സംസ്കാരത്തിൻ്റെ ആധിപത്യത്തിൻ്റെ കീഴിൽ ചതഞ്ഞരയാൻ വിധിക്കപ്പെട്ടതാണ് യഥാർത്ഥ കലാരൂപം, യഥാർത്ഥ കവിത. അത് ഈ കാലത്ത് പ്രത്യേകിച്ചും എല്ലാ മാസ് മീഡിയകളുടെയും സോഷ്യൽ മീഡിയകളിലേക്ക് ഈ കാലത്ത് തലയെണ്ണി നോക്കിയിട്ട് കവിതയിലെ ജനാധിപത്യത്തെ അംഗീകരിച്ച് ഏറ്റവും അധികം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന കവിതയാണോ ഏറ്റവും നല്ല കവിത? കവിതയിലെ ജനാധിപത്യം അത്ര ആശാസ്യമാണോ? എൻ്റെ കവിത വായിക്കുന്ന ആളുകളെ ഒരിക്കലും ഞാൻ നിരാശപ്പെടുത്തുകയില്ല. എൻ്റെ പുസ്തകം വായിച്ചിട്ട് ഏതെങ്കിലും കുട്ടി അത് അവരെ പ്രചോദിപ്പിച്ചിട്ടില്ല എന്ന് പറയൂ? ഒരാളെ കൊണ്ട് നിങ്ങൾക്ക് പറയിപ്പിക്കാൻ പറ്റുമോ? എന്നാൽ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ട്. മലയാളത്തിലെ കാവ്യ ആസ്വാദകരുടെ മനസ്സിൽ പ്രചോദനത്തിൻ്റെ വിത്ത് കുട്ടികൾക്കായാലും അത് പാകാനായിട്ട് പരമാവധി ശ്രമിച്ചിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. അക്ഷരം അറിയ അവർക്ക് വേറെ പല കാര്യങ്ങൾ അറിയാം. കുട്ടികൾക്ക് ഏറ്റവും വലിയ ടെക്നോളജി അറിയാം, മൊബൈൽ വളരെ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാനറിയാം, കമ്പ്യൂട്ടർ ചെയ്യാനറിയാം, അതിൻ്റെ കളികളറിയാം. എൻ്റെ മോൾക്കറിയാം, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോള് കമ്പ്യൂട്ടറിലും മൊബൈലിലും മറ്റ് സംഗതികളിലും ടെക്നോളജികളിലും കാണിക്കുന്ന സർക്കസ് എനിക്ക് കാണാൻ പറ്റില്ല, അവർക്ക് കഴിവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഭാഷ, ചിന്ത, തോട്ട് പ്രോസസ്സ് വർക്ക് ചെയ്യണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവരുടെ മാനസികമായിട്ടുള്ള വളർച്ചയുടെ അല്ലെങ്കിൽ ചിന്താശേഷിയുടെ ജീവിത അവബോധത്തിൻ്റെ കാര്യത്തിൽ അവർ എങ്ങനെയാണ് എന്നുള്ളതാണ്. എന്താണ് അതിന് കാരണം? ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് അവർക്ക് ഈ ലീലാപരത എല്ലാം തമാശയായിട്ട് കാണുക. എന്തിനധികം ഒരു ഒരു സ്കെച്ച് പെന്നിൻ്റെ യൂസേൻ ത്രോ എന്നുള്ള സംസ്കാരം, ഈ സ്കെച്ച് പെന്നിൻ്റെ ടോപ്പ് എടുത്ത് മാറ്റിയിട്ട് അതവിടെ വെച്ച് പോവുക, അത് അവിടെ ഇടണം, അത് തിരിച്ച് അതിന് അടപ്പ് ഇടണം. ആ കാര്യം പോലും ശ്രദ്ധിക്കാത്ത വിധത്തിൽ അത്ര അലസമായിട്ട് അത്ര അഫ്ലുവൻസ് സമൃദ്ധി അത്ര ആ സമൃദ്ധിയുടേതായിട്ടുള്ള ഒരുതരം ലാവിഷായിട്ടുള്ള ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു ഒരു ശ്രദ്ധയില്ലായ്മ അത് പുതിയ തലമുറയിലുണ്ട്. അത് ദോഷമായിട്ടും കാണാം, ഗുണമായിട്ടും കാണുന്നവർക്ക് അങ്ങനെ കാണാം. എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ ഇന്ന കുഴപ്പങ്ങളുണ്ട്, അത് എൻ്റെ തോന്നല. എൻ്റെ കവിത ഒരിക്കലും അവരോട് സംസാരിക്കാതിരിക്കില്ല, അത് അവർ വായിക്കണം, വായിച്ചിട്ട് വേണം പറയുക. മാഷ്, ടോണി മാഷ് ഉണ്ട്. മാഷ്, ഇപ്പോൾ അക്ഷരത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പോൾ നേരത്തെ ധ എന്ന് പറയുന്ന ഒരു അക്ഷരം വെച്ച് മാഷ് കുനിപ്പിൻ്റെ കാര്യം ഒക്കെ പറഞ്ഞല്ലോ. അപ്പോൾ മാഷ് പോലും ഉപയോഗിക്കുന്നത് നമ്മുടെ ന തിരിച്ചിട്ട പോലെയുള്ള ധ എന്നാണ്.
ആ അക്ഷരത്തിന് അത് ഒരക്ഷരം തന്നെയല്ലേ, ധ എന്ന അക്ഷരമാണ്. ഇതേപോലെയുള്ള യുക്തികൾ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾ ഉപയോഗിക്കുന്നുള്ളൂ. ഈ ന, അതായത് ഏറ്റവും എളുപ്പത്തിൽ ഇതെങ്ങനെ കൺവേ ചെയ്യാം എന്നേ അവർ ആലോചിക്കുന്നുള്ളൂ. മാഷിപ്പ ചെയ്ത അതേ യുക്തിയാണ് അത്, ന തിരിച്ചിട്ട ധ. ഇത് പറഞ്ഞാൽ തീരാത്ത ഒരു വിഷയമായിട്ട് മാറുക. ഞാൻ ശരിക്ക് ധ എന്ന് പറഞ്ഞാൽ അത് എത്ര പേർക്ക് മനസ്സിലാകും? മനുഷ്യൻ ഉച്ചാരണം ഉച്ചരിക്കുമ്പോൾ നിങ്ങൾ ഫോണിയം എന്നുള്ള സങ്കല്പത്തെ പറ്റി മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് പകൽ എന്നുള്ള അല്ലെങ്കിൽ മകൻ എന്നുള്ള വാക്ക് ശരിക്ക് മ ക എൻ ക എന്ന് പറഞ്ഞാൽ വോയിസ്ലെസ് വീലാർ പ്ലോസീവ് എന്നാണ് അതിൻ്റെ ഫോണറ്റിക് ക്വാളിറ്റി. ഓരോ ശബ്ദത്തിനും ഫോണറ്റിക് ക്വാളിറ്റി ഉണ്ട്. പരിസര സ്വരങ്ങൾ ഈ അതിന് അതിനിടയിൽ വരുന്ന സ്വനത്തെ സ്വാധീനിക്കും. ഒരിക്കലും ഒരാൾക്കും മക്കൻ എന്ന് പറയാൻ പറ്റില്ല, മകനെ പറയുള്ളൂ, ഗഗനത്തിലെ ഗാബോലെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രൊനൗൺസിയേഷൻ നിങ്ങൾ നോക്കരുത്. പ്രൊനൗൺസിയേഷൻ്റെ കാര്യം വേറെയാ, ലിപിയാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും പറയാൻ പറ്റില്ല മകനോ പങ്ക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്ക് കകാരം ഉച്ചരിക്കാൻ പറ്റുമോ? മങ്ക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്ക് കകാരം ഉച്ചരിക്കാൻ പറ്റുമോ? ക എന്നുള്ളതിൻ്റെ ഫോണറ്റിക് ക്വാളിറ്റി എന്താ? തൊണ്ടയിലത് വരുന്നത് അത് വോയിസ്ലെസ് ആണ്. അത് വരുമ്പോൾ ഇവിടെയുള്ള വോക്കൽ കോഡ് തുറന്നിരിക്കും, അത് തൊണ്ടയിലാണ്, പ്ലോസീവാണ്. ക ഉച്ചരിക്കുമ്പോൾ വായ മറ്റേ ക തൊണ്ടയിൽ നാവിൻ്റെ ബാക്ക് വശം മുകൾ ഭാഗത്ത് അണ്ണാക്കിലേക്ക് ഒന്ന് മുട്ടും പരിപൂർണമായിട്ട്, എന്നിട്ടാണ് അത് ഉണ്ടാവുന്നത്. ഇത് പരിസര സ്വരങ്ങൾ സ്വാധീനിക്കുമ്പോൾ അത് ഉച്ചരിക്കാൻ പറ്റില്ല. അത് ലിംഗ്വിസ്റ്റിക്സിൻ്റെ ബാലപാഠമാണ്. അതുകൊണ്ട് പ്രൊനൗൺസിയേഷൻ നിങ്ങൾ നോക്കരുത്. അതുപോലെയല്ല ലിപി എന്ന് പറയുന്നത് കേട്ടോ. ഒന്നാണ് ഇവിടുത്തെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജനിച്ച കുട്ടിയെ ആദ്യം ഫോണറ്റിക്സ് പഠിപ്പിച്ചിട്ട് മാതൃഭാഷ പഠിപ്പിക്കായിരിക്കും നല്ലതല്ലേ സാറേ? ആദ്യം ഫോണറ്റിക്സ് പഠിപ്പിക്കാം. അതായത് കുട്ടീനെ നാക്ക് മേലെ ഉട്ടിയാലേ കാന്ന് ഉച്ചരിക്കാവുന്ന, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ സാറേ? ഇത് ഈ മലയാളത്തിലെ പിന്നെ കവിതയെ കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. നമുക്ക് ഭാഷാശാസ്ത്രം ലിപികളെ, മലയാള ലിപിയുടെ ഒരു അവ്യവസ്ഥിതത്തുണ്ട്, അത് മാനകീകരിക്കപ്പെട്ട് വരുന്നേ ഉള്ളൂ. നമുക്ക് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ആ രീതിയിലല്ലാതെ നമുക്ക് കവിതയുടെ സൗന്ദര്യാത്മകതയെക്കുറിച്ചും അതിൻ്റെ മറ്റു വശങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണെങ്കിൽ റഫീഖ് സാറൊക്കെ കൂടി ഇരിക്കുന്നുണ്ട്, ആ രീതിയിലുള്ള ചോദ്യങ്ങളാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാവുമായിരുന്നു. സുനില് ആളെ കൂട്ടാൻ പോയതാണോ? ഓക്കെ, ഇനി ആരും ചോദിക്കാനില്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ നിർത്തി മതിയാക്കി വെച്ചിട്ട് ഉണ്ടോ? എനിബഡി? യെസ്. ഈ പിന്നെ ഞങ്ങളൊക്കെ, ഞാനൊക്കെ കുറച്ചൊക്കെ കവിത എഴുതുന്ന ആളാണ്. ഒരു കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഒക്കെ ഒരു എഴുത്തിൻ്റെ ഒരു തലമുറ പിന്നെ ഒരു 2010 ശേഷം വരുന്നൊരു തലമുറയാണ്. അപ്പോൾ കെ ആർ ടോണി നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, ഈ പ്രാഥമികമായിട്ട് വാക്കുകൾക്ക് അർത്ഥം വേണം, ആശയം വേണം, ഒരു വരി വായിച്ചാൽ ഒരു ആശയം കിട്ടണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു തലമുറയിലുള്ള ആളുകൾ പലപ്പോഴും ഭാഷയെ പെയിൻ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്, ഭാഷയെ ശബ്ദമായിട്ടാണ് ഉപയോഗിക്കുന്നത്, ഭാഷയെ കാഴ്ചയായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് ആ തരത്തിൽ അതിനെ കണ്ടുകൂടാ? ഞങ്ങൾ പുതിയ തലമുറയിൽ ഇപ്പോൾ ലതീഷ് മോഹനെ പോലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ തന്നെ അവർ ഈ പെയിൻറ്റോ വർണ്ണങ്ങളോ ഒക്കെ ആയിട്ട് കാറ്റൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. പ്രകൃതിയെ ആ രീതിയിൽ തന്നെ ഇങ്ങനെ ഈ വാക്ക് സമം അർത്ഥം എന്നുള്ള രീതിയിലല്ലാതെ അതിനെ മറ്റൊരു തലത്തിൽ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കവിതകളാണ്. അത് അത്തരത്തിലുള്ള ഒരു കവിതകൾ നിലനിൽപ്പില്ലേ? എങ്ങനെയാണ് നിങ്ങളുടെ പുതിയ തലമുറയോട് ഉള്ള ഒരു കമൻ്റ് എന്താണ്? ഇപ്പോൾ റഫീഖ് സാറ് പറഞ്ഞത് നന്നാവും തോന്നുന്നു. അത് അങ്ങനെ പല പരീക്ഷണങ്ങളും ചെയ്യാവുന്നതാണ്. എനിക്ക് ഞാനതിന് ശക്തനാണ്, എനിക്ക് അതിനൊക്കെയുള്ള കഴിവില്ല. ഞാൻ ഓരോ വാക്കുകൾക്കും അതിന് നിയതമായ ചില അർത്ഥങ്ങളുണ്ടെന്നുള്ളതും ഓരോ ലിപികൾക്കും അതിൻ്റേതായിട്ടുള്ള ശബ്ദമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പുതിയൊരു ലിപി നമുക്ക് ഉണ്ടാക്കാം, അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് അംഗീകരിക്കപ്പെടണം. അല്ല ഓരോരുത്തരും ഓരോ ലിപി ഉണ്ടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആർക്കും കൺവേ ചെയ്യാൻ പറ്റില്ല. ഇതിനൊക്കെ ചില കാര്യങ്ങളുണ്ട്. ഒരു നമ്മളിപ്പം സയൻറ്റിഫിക് മെത്തഡോളജി എന്നൊക്കെ പറയുന്ന പോലെ ചില മെത്തഡോളജികളുണ്ട് കാര്യങ്ങൾ. അതാ എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ ഒരു ലിപി മലയാളത്തിൽ ഇത്ര അക്ഷരങ്ങൾ എന്നുള്ള ലിപി ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയൊരു ലിപി നിങ്ങൾക്ക് ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അത് ഉണ്ടാക്കുമ്പോൾ അത് അംഗീകരിക്കപ്പെടണം. അല്ലാതെ എൻ്റെ ഞാനൊരു ലിപി ഉണ്ടാക്കുന്നു, ഇദ്ദേഹം ഉണ്ടാക്കുന്നു, ടോണി ഉണ്ടാക്കുന്നു, അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ പുതിയ പുതിയ ലിപികളൊക്കെ വരട്ടെ, നല്ലതാണ്, കൂടുതൽ പുതിയ ശബ്ദങ്ങളുണ്ടാവട്ടെ. പക്ഷേ അത് പിന്നെ അതിനൊരു സ്വീകാര്യതയും അംഗീകാരവും ഉണ്ടാവേണ്ടതുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഭാഷ
ഒരിക്കലും ചിത്രമാവില്ല, ചിത്രം ഒരിക്കലും ഭാഷയാവില്ല. ഭാഷയുടെ ഇപ്പോൾ നമുക്ക് മഴവില്ല് എന്ന് പറയുമ്പോൾ മഴവില്ല് കാണുന്നതിനേക്കാളും അനുഭൂതി ഉണ്ടാവും. മഴവില്ല് എന്ന് പറയുന്നത് കാരണം ഓരോരുത്തരുടെ ഉള്ളിലും ഓരോ തരത്തിലുള്ള ഭാവനയാണ് അത് ഉണ്ടാക്കുക. മഴവില്ല് കാണുമ്പോൾ നമുക്കത് ഒറ്റ സംഗതിയാണ്, ഒരൊറ്റ സാധനമാണ്. അല്ലെങ്കിൽ ഒരു പനിനിർപ്പൂവ് കാണുമ്പോൾ ഒറ്റ ഒരു പനിനിർപ്പൂവാണ്, അത് അതിൻ്റെ രൂപം മാത്രമേ ഉള്ളൂ. പക്ഷെ പനിനിർപ്പൂവ് ഒരു കവിതയിൽ അല്ലെങ്കിൽ അതുപോലെ ഒരു കലാപരമായിട്ടുള്ള ഒരു എഴുത്തിൻ്റെ രൂപത്തിലുള്ള സംഗതിയിൽ അതൊരു പ്രത്യേക സ്ഥലത്ത് നിൽക്കുമ്പോൾ അതൊരു ചിലപ്പോൾ ഒരു പെൺകുട്ടിയാവാം, അതേപോലെ സ്നേഹത്തിൻ്റെ പ്രതീകമാവാം. ഒരുപാട് സാധ്യതകൾ അതിനകത്തുണ്ട്. അതുകൊണ്ട് ആണ് കവിതയുടെ ഒരു സാധ്യതകളെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്. അതിനെ ഈ പറഞ്ഞ പോലെയുള്ള പുതിയ പുതിയ മേഖലകളിലേക്ക് കൊണ്ടുപോകാനും അതിന് അതിൻ്റെ ചക്രവാളങ്ങൾ വികസിപ്പിക്കാനും കഴിയുന്നത് തീർച്ചയായിട്ടും ആശാസ്യകരമായ അഭിലഷണീയമായിട്ടുള്ള കാര്യം തന്നെയാണ്. ടോണി മാഷ് ഒന്നുകൂടെ ചൂടാക്കാൻ തോന്നുന്നു. ഈ ഈ വാക്ക് ഇപ്പം മഴവില്ലിനെ കുറിച്ച് പറഞ്ഞു. മഴവില്ല് എന്ന വാക്ക് കൊണ്ട് മഴവില്ല് എന്ന ഒരു ആശയത്തെ ദ്യോതിപ്പിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പക്ഷേ അത് വേറെ രീതിയിൽ വിന്യസിച്ചാൽ, നിങ്ങൾ ഭാഷ ഉപയോഗിച്ച് വാക്കുകൾ ഉപയോഗിച്ച് അതിനൊരു വർണ്ണ വിസ്മയം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതൊരു അനുഭവമായിട്ടാണ് ഒരു വായനക്കാരൻ്റെ ഉള്ളിലേക്ക് കയറുക. അപ്പം എന്താ പറയുക, വാക്കിന് കൃത്യമായ അർത്ഥം വേണം, വരികൾക്ക് ആദ്യം പ്രാഥമികമായ ഒരു ആവശ്യം വേണം എന്നുള്ള ഒരു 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 തലത്തിൽ നിന്നാൽ അനുഭവത്തിലേക്ക് ഇത് എത്തുമോ? ഇതൊരു ആശയ തലത്തിൽ നിൽക്കില്ല. കവിത എങ്ങനെ അനുഭവിച്ച ആളുകൾ തുള്ളിച്ചാടണ്ടേ? നിങ്ങൾക്ക് എന്ത് തരത്തിൽ വേണമെങ്കിൽ കവിത എഴുതാം, അതിനൊന്നും എനിക്ക് വിരോധമില്ല. ഈ പറഞ്ഞതിനൊന്നും എനിക്ക് എതിർപ്പില്ല. വായനക്കാർക്കത് വായിച്ചിട്ട് അവരത് രസിച്ചോ ഇല്ലയോ എന്നുള്ളതാണ്, അതാണ് ലക്ഷ്യം. അത് നടക്കുന്നുണ്ടോ ഇല്ലയോ, അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഏത് തിയറിയും സ്വീകാര്യ. അതില്ലെങ്കിൽ ഇത് വേറെ വലിയ വലിയ ചിന്തകരുടെ തത്വമാണ് ഈ കവിതയിൽ അപ്ലൈ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. വായിക്കുമ്പോൾ നിങ്ങൾക്ക് അത് രസിക്കാൻ പറ്റണം, കൊള്ളാലോ, വീണ്ടും വായിക്കാൻ തോന്നണം. അത് തോന്നുന്നുണ്ടെങ്കിൽ എന്താ കുഴപ്പം, അതിന് എന്ത് വേണം ചെയ്യാലോ. രണ്ടും ഞാനൊരു ഭാഷാ പണ്ഡിതനോ അങ്ങനെയുള്ളൊരു ആളൊന്നുമല്ല കേട്ടോ. നമുക്ക് അവസാനമായിട്ട് റഫീഖ് സാറിനോട് ഒറ്റ ഒരു ചെറിയൊരു ചോദ്യം കൂടി ചോദിച്ചിട്ട്, എങ്ങനെയാണ് ഈ ഇപ്പോൾ എന്താ പറയുക, സൈബർ കാലഘട്ടത്തിൽ സൈബർ കവിതകൾ എന്നുള്ള രീതിയിൽ തന്നെ ഒരു തരം കവിതകളുണ്ട്. അത് ഈ കടലാസിൽ അക്ഷരങ്ങൾ കൊണ്ട് എഴുതുന്നതിനോടൊപ്പം തന്നെ അതിലേക്ക് ദൃശ്യങ്ങൾ കൊണ്ടുവരിക, അതിലേക്ക് ഫോട്ടോസ് കൊണ്ടുവരിക, അതിൻ്റെ വിന്യാസത്തിൽ മാറ്റം വരുത്തുക എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു സൈബർ ഇടത്തിൻ്റെ ഒരു സാധ്യത കവിതയിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാലമാണ്. അങ്ങനെ ആ തരത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് എന്താ പറയുക സൈറ്റുകളൊക്കെ ഉണ്ട്. കവിതയുടെ കൂടെ വരികൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഓഡിയോ കൂടെ വരിക, മ്യൂസിക് വരിക, സവിശേഷമായ മ്യൂസിക് വരിക, അതങ്ങനെ പേര്. അത്തരത്തിലുള്ള ധാരാളം മൾട്ടിമീഡിയ സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കവിതയിൽ ഈ ഈ പുതിയ കാലത്തുള്ള കുട്ടികൾ ധാരാളമായിട്ട് കവിത എഴുതുന്നത്. ആ കാലത്തിൻ്റെ ഒരു കവിതയുടെ ഒരു പോക്ക്, ഒരു കമൻ്റ് റഫീഖ് സാറിൻ്റെ വന്നു. ഞാനതിനെക്കുറിച്ച് പറയാനൊന്നും ഒരു ആളല്ല. ഇതിൽ എനിക്ക് തോന്നുന്ന ഒരു സങ്കടം എന്താ വെച്ചാൽ ഇതൊന്നും സസ്റ്റെയിൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ സൈബർ ഇതിൻ്റെ ഒരു വലിയൊരു സവിശേഷത എന്ന് പറയുന്നത് മിന്നി മറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ഒരു പക്ഷെ പുതിയ കാലത്തിൻ്റെ സ്വഭാവം അതായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഒരിക്കലും അത് നിലനിൽക്കുന്നില്ല. അത് ഒറ്റ ദിവസം കൊണ്ട് അത് മാഞ്ഞു പോയിട്ട് വേറെ ഒന്ന് വരുന്നു, പുതിയതൊന്ന് വരുന്നു, അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു വലിയ കടലിലെ തിരമാലകൾ വരുന്നത് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മുടെ ഓർമ്മയോ നമ്മുടെ ചരിത്രത്തെയോ നമ്മുടെ പിന്നെ ജീവിതത്തെയോ ഒന്നും തന്നെ സ്വാധീനിക്കുന്ന തരത്തിൽ അതിനെ നിലനിൽക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളൊരു വിഷയം മാത്രമാണ്. അതിലിപ്പോൾ ഒരു പഴഞ്ചൻ ചിന്തയാവാം, പക്ഷേ എന്നെ ആ ചിന്ത അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ഈ സൈബർ അല്ലെങ്കിൽ അതിൽ കവിതകൾ എഴുതുന്നവരും ഒരുപാട് കവിതകൾ പോസ്റ്റ് ചെയ്യുന്നവരും ആഗ്രഹിക്കുന്നത് പുസ്തക രൂപത്തിൽ വരാനാണ് ഇപ്പോഴും. ഗുട്ടൻബർഗിൻ്റെ കാലമൊക്കെ കഴിഞ്ഞുപോയി എന്ന് പറയുമെങ്കിൽ പോലും പലരും ഇതിൽ സ്ഥിരമായിട്ട് എഴുതുന്ന കവിതകൾ പോസ്റ്റ് ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ അവർ പുസ്തക രൂപത്തിൽ കവിത വരാൻ വേണ്ടിയിട്ടാണ് എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്. അതൊരു ഒരു റിയാലിറ്റി ആയിട്ട് ഒരു ഒരു മൂർത്ത വസ്തുവായിട്ട് നമ്മുടെ മുന്നിൽ ഒരു സംഗതി, അത് മനുഷ്യൻ്റെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു ദൗർബല്യമോ അല്ലെങ്കിൽ മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. നമുക്ക് മൂർത്തമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു സാധനം കിട്ടണം. ഇതിങ്ങനെ മിന്നി മറഞ്ഞു പോകുന്ന കുറേ കാര്യങ്ങളാണ്. അങ്ങനെ ഒരു വിഷയം തോന്നിയിട്ടുണ്ട്.
നമ്മൾ ഈ സെഷൻ അവസാനിക്കുകയാണ്. രണ്ട് രീതിയിൽ കവിത കൊണ്ട് സമൂഹത്തെ ഹീൽ ചെയ്യുന്ന, ചികിത്സിക്കുന്ന രണ്ട് കവികളാണ് നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്തതിന് ഔപചാരികമായി ശ്രീ റഫീഖ് ഹുമൈനോടും കെ ആർ ടോണിയോടും നന്ദി പറഞ്ഞ് ഈ സെഷൻ